രണ്ട് സ്ക്രിപ്റ്റ് ആയിട്ടിരുന്നത് ഇതിലാന്നുള്ള ഫിക്സ് ചെയ്തിട്ടില്ല. അത് കുറച്ച് കാലത്തേക്ക് ഒന്ന് മാറ്റി വെച്ചിരിക്കുന്നു. അതിനു മുമ്പ് വേറൊരു ഫിലിം ചെയ്തിട്ട് അത് പറയാറായിട്ടില്ല. ഈ വർഷം ഉണ്ടാവും. ഈ സിനിമയിലെ കഥാപാത്രം ഇതുവരെ ചെയ്തിരുന്ന ഡിഫറൻസ് ആയിട്ട് എന്തെങ്കിലും? ഉറപ്പായിട്ടും. പോസ്റ്റർ കണ്ടെത്തന്നെ മനസ്സിലാവും, വസ്ത്രധാരണ കണ്ടെത്തന്നെ അറിയാലോ. ഞാൻ ഒരു രാഷ്ട്രീയക്കാരൻ്റെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഉറപ്പായിട്ടും തികച്ചും വ്യത്യാസമായിട്ടുള്ള ഒരു രീതിയും ഭാഷയും നടപ്പും എല്ലാം മൊത്തത്തിലൊരു വ്യത്യാസമുണ്ട്. കാരണം കഥ തന്നെ മാറിയപ്പോൾ മൊത്തത്തിൽ ഞാനും മാറിയിട്ടുണ്ട്. അപ്പോ നമ്മുടെ രോമാഞ്ചം ഇപ്പോഴും തിയേറ്ററിൽ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വലിയ സിനിമകളൊന്നും വന്നിട്ടില്ല ഇതുവരെ. ഒരുപാട് റൺ ചെയ്ത സിനിമകളൊന്നും ഇല്ല. അപ്പോ സ്വന്തം സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് വരികയാണ്. അപ്പോ പേഴ്സണലി എന്താണ് ആഗ്രഹിക്കുന്നത്? ഇതും സക്സസ് ആവണം, രണ്ടും സക്സസ് ആവണം. രോമാഞ്ചത്തിന് വരുന്ന എല്ലാ സിനിമകളും സക്സസ് ആവണം തന്നെ പ്രാർത്ഥന. എല്ലാ ആശംസകളും നേരണമെന്നാണ്. കാരണം ചെറുക്കാരൻ നമ്മൾ ചില കേൾക്കുന്ന കഥകള് നമ്മള് അഭിനയിക്കുമ്പോ നന്നായി വരാറുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടാണല്ലോ അതിൽ അഭിനയിക്കാൻ റെഡി പറയുന്നത്. പക്ഷെ അത് പുറത്തു വരുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ മോശമാവാറുണ്ട്. അപ്പം അതിൻ്റെ അത് എവിടെയാണ് അതിൻ്റെ പാളിച്ച വരുന്നത്? നമ്മളിൽ നിന്നാണോ അല്ലെങ്കിൽ കഥയിൽ നിന്നാണോ അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് എനിക്കറിയില്ല. അങ്ങനെ തിരിച്ചറിയേണ്ടത് അത് അതൊരു സ്റ്റൈൽ നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലോ. നല്ല പടങ്ങളും കാണുന്നുണ്ട്, മോശമായിട്ടുള്ള പടങ്ങളും കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആ കഥ ഓരോരുത്തരോരോ ഫിലിമിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടത്തിൽ അത് അങ്ങനെ വന്നത് മോശമായി പോയി എന്ന് പറയുന്ന കാഴ്ചപ്പാടത്തിന് അത് നല്ലതെന്ന് പറഞ്ഞാൽ നല്ല തന്നെ. സെലിബ്രിറ്റീസും സാധാരണക്കാരും എല്ലാവരും ഉൾപ്പെടെ പൊളിറ്റിക്കലി ഓഡിറ്റ് ചെയ്യപ്പെടുകയും പൊളിറ്റിക്കൽ കറക്ട്നെസ് കൊണ്ട് അവർ വലിയ രീതിയിൽ പ്രശ്നത്തിലാവുകയൊക്കെ ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പൊ ഈ അടുത്ത് പോലും സൗബിക്ക ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വളരെ സത്യസന്ധമായി പറഞ്ഞൊരു കാര്യം ആ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോ നമ്മള് ഇപ്പൊ ഓരോ വാക്കും വരി സംസാരിക്കുമ്പോൾ പൊളിറ്റിക്കൽ കറക്ട്നെസ് ഓർത്ത് വെച്ച് സംസാരിക്കേണ്ടത് ഒരു ബാധ്യതയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കി കണ്ടു സംസാരിക്കാം. അതെ, കാരണം നമുക്കറിയില്ലല്ലോ. നമ്മൾ ഒരു പ്ലോ പോലെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ പലതും പറയുന്നത് തമാശ ആയിരിക്കാം, അത് വേറെ രീതിയിൽ എങ്ങനെ പോകുന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. അല്ല, വേണ്ടി ഈ പടത്തിൽ കറക്റ്റായിട്ട് ഞാൻ നോക്കി കണ്ടു സംസാരിച്ചിരിക്കുന്നത് മഹേശ്വരനെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഡയലോഗ് ഞാൻ ജീവിതത്തിൽ പറയാത്ത, എനിക്ക് രാഷ്ട്രീയം വളരെ കുറവാണ്, അധികം ഒട്ടും അറിയില്ല. ജീവിതത്തിലും അറിയില്ല, പുറത്തും വളരെ കുറവാണ്. ഇതിന് രാഷ്ട്രീയക്കാരനായിട്ട് അഭിനയിക്കാത്ത ആദ്യം മഹേശ്വരൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ സത്യങ്ങളും പേടിച്ചു. കാരണം എനിക്കത് അറിയില്ല എന്ന് പറഞ്ഞു. മനുഷ്യരുടെ മുന്നിൽ എല്ലാവരും പഠിപ്പിച്ചു തരാം അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. എപ്പോഴും സ്ക്രിപ്റ്റിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്ന വാക്കുകൾ അതെങ്ങനെ പറയുന്നു പോലും പിടിച്ച ആ വാക്കുകളൊക്കെ തന്നെ അവൻ. ഇതിൽ വേറെ എന്തെങ്കിലും വാക്കുകളുണ്ടോ? അതിനത് ഞാൻ കേട്ടിട്ട് പോയില്ലാത്ത വാക്കുകളാണ്. അപ്പം അതൊക്കെ മഹേശ്വരം കറക്റ്റായിട്ട് സംസാരിച്ച് അങ്ങനത്തെ വസ്ത്രം കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വളരെയധികം എന്താ പറയുക, ഫസ്റ്റ് ടൈം ആണല്ലോ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറും ഇങ്ങനത്തെ ഒരു സിനിമേൻ്റെ ഒരു ഭാഗവും പറ്റുന്നത്. അതോട് വളരെ എൻജോയ് ചെയ്തിട്ടുണ്ട്, നന്നായി വന്നിട്ടുണ്ടെന്നാണ്. നേരത്തെ പറഞ്ഞ വാക്ക് മാജിക് അതെന്തായാലും ഉണ്ടാവണം. അത് കാണുന്ന പ്രേക്ഷകരെ അതിന്റെ ഒരു വിഷയം അല്ലെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുന്ന രീതി, അതിൽ ആരൊക്കെ അഭിനയിക്കുന്നു, അതിന്റെ ബഡ്ജറ്റ്, ഇതിനെക്കാട്ടിലും ഒക്കെ ഉപരി സിനിമ ആളുകളെ എൻഗേജ് ചെയ്യിക്കുന്നുണ്ടോ, ആളുകൾക്ക് ആ സിനിമ കണ്ടിരിക്കുമ്പോൾ രസമുണ്ടോ എന്നുള്ളതാണ് ഒരു സിനിമയുടെ വിജയത്തിന്റെ ഒരു അളവ് പോലും. അങ്ങനെ വന്നിട്ടുള്ള സിനിമകളാണ് ഇവിടെ ഇപ്പോൾ രോമാഞ്ചം അടക്കമുള്ള സിനിമകളാണെങ്കിൽ പോലും ഒരു സിനിമ വിജയിക്കുമ്പോൾ അതാണ് അതിനെ ആളുകളെ പിടിച്ചിരുത്താനുള്ള ഒരു മാജിക് അതിലുണ്ട്. ആ മാജിക് അത് രഹസ്യം കൊണ്ടാണോ മാജിക് ഉണ്ടാകുന്നത്, അതല്ല എല്ലാം മനസ്സിലാവുന്നത് കൊണ്ടാണോ മാജിക് ഉണ്ടാകുന്നത് എന്നുള്ളത് ഓരോ സിനിമയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സിനിമയുടെ ഡയലോഗ് എങ്ങനെയാണ് അങ്ങനെയെന്ന് പറയാൻ എനിക്കറിയില്ല. അത് എഴുതി തിരക്കഥയിൽ എഴുതിയിരിക്കുന്ന വാചകം അതേപോലെ ഒരു ആക്ട്രസ് എന്നുള്ള നിലയിൽ അതേപോലെ പറയാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഞാൻ അത് ചെയ്തിട്ടുള്ളൂ. എന്റെ അതിൽ കൂടുതലൊന്നും ഞാൻ അത് അത് ചോദിച്ച ഒരു ഉത്തരം, അതെ പുള്ളി ചോദിച്ചൊരു ഉത്തരം കിട്ടിയില്ലാന്ന് തോന്നുന്നു. അപ്പോൾ സത്യത്തിൽ ഇന്ത്യ കൈവിട്ട് പോയിട്ടില്ല. കാരണം ഇന്നെല്ലാം നമ്മളെല്ലാം ഇപ്പോഴും ഇന്ത്യക്കാർ തന്നെയല്ലേ, വേറൊരു രാജ്യം വന്നെടുക്കുമ്പോഴാണ് ശരിക്കും ഇന്ത്യ കൈവിട്ട് പോകുന്നത്. അപ്പം അത് ആ സിനിമയുടെ പശ്ചാത്തലം മനസ്സിലാക്കാതെ ഉള്ള അത് ആ സാധനം കാണുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് പിടികിട്ടും, അത് എൻജോയ് ചെയ്യാനും പറ്റും. പിന്നെ അതിനകത്തിൽ ഒരു പൊളിറ്റിക്കൽ സാധനം ഉണ്ടെങ്കിൽ അത് രസിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് അതാണ് നല്ലത്. ഇന്ത്യ അവിടെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. എന്നോടാണോ ചോദ്യം? ആ അപ്പം അത് അങ്ങനെ ട്രാൻസ്ലേഷനിലല്ല, ഈ വാക്ക് തെറ്റിയിട്ടുള്ള തമാശ അല്ല അവിടെ അവതരിപ്പിക്കുന്നത്.
അവിടെ മൈക്ക് മര്യാദയ്ക്ക് ഇപ്പൊ പുള്ളി നമുക്ക് അവർ തന്നുകൊണ്ടിരിക്കും. പക്ഷെ അവിടെ അങ്ങനെയല്ല. ആ ഒരു പ്രസംഗത്തിന് ഇപ്പൊ നമ്മൾ തന്നെ അടുത്ത കാലത്ത് വന്ന് റെഫറൻസിലേക്ക് ഞാൻ പോകുന്നില്ല, മൈക്ക് ഒരു വലിയ വിഷയമായിട്ടുണ്ട് കേരളത്തിൽ. അല്ലല്ല, അല്ല അത് അതാ പറഞ്ഞത്, മൈക്ക് വലിയൊരു പ്രശ്നമായിട്ടുണ്ട് കേരളത്തിൽ. പക്ഷെ ഇതിനകത്തിൽ മൈക്ക് കേൾക്കാത്തത് കൊണ്ടുണ്ടാവുന്ന തമാശകളും ട്രാൻസ്ലേഷനിൽ വരുന്ന തമാശകളും അല്ല നമ്മൾ വേടെടുത്തിട്ട് അതിനെ ടെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നുമാണ്. അത് ആ സിനിമയുടെ ഒരു ഒരു പ്രധാന ഭാഗത്ത് വരുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്നു. ഏത് മൈക്കിന്റെ വിഷയം ഞാൻ ആരെ പറയണം? ഈ മൈക്ക് ഇന്ത്യയിലെ എല്ലാ മൈക്ക് അത് അത് ചോദിക്കും, അത് ചോദിക്കുന്ന പോലും ഇല്ല, കഷ്ടമാണ് കേട്ടോ അത് ചോദിക്കാമല്ലോ. സക്കീർ ഹുസൈൻ, സക്കീർ ഹുസൈൻ തബല വായിച്ചപ്പോ പോയ മൈക്കാണോ? ആ നമ്മുടെ മുന്നിൽ ഇത് മാത്രമല്ലോ, അവിടെയാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ അവിടെയാണ് നമ്മൾ പ്രശ്നങ്ങളും പ്രോബ്ലംസും മാത്രമാണ് കാണുന്നത്. നമ്മൾ അതിനകത്ത് ചില നന്മകളും ഉണ്ട്, ആ നന്മകളും കൂടെ ഒന്ന് കണ്ടാല് വലിയ രസമാണ് ജീവിതം. അമ്മ ചേച്ചി വളരെ ബബ്ലിയായിട്ട് തമാശ